വീണടിഞ്ഞ നെല്ല് കൊയ്തെടുത്താൽ കടക്കണിയിലാകും. വിളവെടുപ്പ് ഉപേക്ഷിച്ച് നെൽ കർഷകൻ. എടത്തുവ കൃഷിഭവൻ പരിധിയിൽപ്പെട്ട തെങ്കരപ്പച്ച പാടത്തെ കർഷകനായ മണിക്കുട്ടൻ ചേലേക്കാടാണ് ഒരേക്കർ വരുന്ന നെൽകൃഷി ഉപേക്ഷിച്ചത്. വേനൽ മഴ കനത്തതോടെ പാടത്തെ നെല്ല് നിലം പറ്റിയിരുന്നു. ദിവസങ്ങളോളം പാടത്ത് വെള്ളം കെട്ടിക്കിടന്നതോടെ നെല്ല് ചീഞ്ഞളിഞ്ഞും കിളിർക്കാനും തുടങ്ങി. കൊയ്ത്തന്ത്രം ഉപയോഗിച്ച് ഒരേക്കർ വിളവെടുക്കണമെങ്കിൽ 4 മണിക്കൂർ വേണ്ടിവരും. വിളവെടുത്താലും കാർഷിക ചെലവും യന്ത്രവാടകയും കഴിഞ്ഞാൽ കർഷകന് കനത്ത നഷ്ടമാണ് സഹിക്കേണ്ടി വരിക. ഈ അവസ്ഥയിലാണ് വിളവെടുപ്പ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതെന്ന് മണിക്കുട്ടൻ പറയുന്നു. 110 ഏക്കർ വിസ്തൃതിയുള്ള പാടത്ത് മറ്റ് കർഷകരുടെയും അവസ്ഥ വ്യത്യസ്തമല്ല. എല്ലാ കർഷകരുടെയും നെല്ല് പാടത്ത് നിലം പറ്റി കിടക്കുകയാണ്. വിളവെടുത്താലും കർഷകർക്ക് കനത്ത നഷ്ടം നേരിടേണ്ടി വരും. കാർഷിക നഷ്ടം കണക്കാക്കി സർക്കാർ അടിയന്തരമായി ഇടപെട്ട് നഷ്ടപരിഹാരം നൽകണമെന്നാണ് മണിക്കുട്ടൻ്റെയും മറ്റ് കർഷകരുടെയും ആവശ്യം.